പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ക്ഷീണത്തിലാണ് ഇരിക്കുന്നത് എങ്കിലും ഇപ്പോൾ ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ബമ്പർ അടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ജനങ്ങൾക്ക് ഈ നേതാക്കളെയും അവർ നയിക്കുന്ന മുന്നണിയെയും അത്ര വിശ്വാസം പോരായെങ്കിലും നറുക്കു ഭാഗ്യം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര സംഭവമായി മാറിയിരിക്കുന്നു. ഈ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുനിസിപ്പാലിറ്റികളിലും ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലുമൊക്കെ നറുക്കെടുപ്പ് നടന്നപ്പോൾ ഏറെയും അധ്യക്ഷ സ്ഥാനങ്ങൾ യു ഡി എഫിന് അനുകൂലമായാണ് വന്നിട്ടുള്ളത്. മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ മൂന്നിടത്താണ് നറുക്കെടുപ്പ് നടന്നത്. ആ മൂന്നിടത്തും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെ പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൊല്ലത്തെ പരവൂരിലും എറണാകുളത്തെ കളമശ്ശേരിയിലും കോട്ടയത്തും. ഇതിൽ രണ്ടിടത്തെ ഉപാധ്യക്ഷ സ്ഥാനവും നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് തന്നെ ലഭിച്ചു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് തുല്യം തുല്യം നിന്ന വയനാട്, അവിടെ യു ഡി എഫിൻ്റെ ഷംസാദ് മരക്കാർ നറുക്കെടുപ്പിൽ കൂടി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി എഫ് സർവാധിപത്യം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സ്ഥാപിച്ചപ്പോഴും തുല്യം തുല്യം നിലയിൽ വന്ന വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പത്തിടത്ത് എൽ ഡി എഫ് ഏകപക്ഷീയമായ വിജയം നേടി. ഒരിടത്ത് സമാസമം വന്നു. ആ സമാസമം വന്നയിടത്ത് സി പി ഐ സ്ഥാനാർത്ഥിയെ നറുക്കെടുപ്പിലൂടെ തോൽപ്പിച്ച് കോൺഗ്രസിൻ്റെ ഇന്ദുലേഖ പ്രസിഡന്റായി മാറിയിരിക്കുന്നു. അതുപോലെ ദീർഘകാലം എൽ ഡി എഫ് ഭരിച്ചിരുന്ന മലപ്പുറത്തെ ഏലംകുളം പഞ്ചായത്ത്, അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രാധാന്യങ്ങളുള്ള പഞ്ചായത്ത് കൂടിയാണല്ലോ, ആ ഏലംകുളം പഞ്ചായത്തിനും നറുക്കെടുപ്പിലൂടെ യു ഡി എഫിനാണ് അധികാരം. മലപ്പുറം ജില്ലയിലെ മറ്റ് രണ്ട് പഞ്ചായത്തുകൾ കൂടി ഇതുപോലെ നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ഭരണം കിട്ടിയിരിക്കുന്നു. അപ്പോൾ ജനകീയ കോടതിയിൽ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നുവെങ്കിലും ഇപ്പോൾ ഭാഗ്യം ഇങ്ങനെ കൂടെ നിൽക്കുന്ന സമയമാണ് എന്നാണ് യു ഡി എഫ് നേതാക്കൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളിയും അടിയന്തരമായി പോയി ഒരു ലോട്ടറിയോ അല്ല അബുദാബി ബമ്പർ ടിക്കറ്റോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പണം കണ്ടെത്തുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു വഴി തുറന്ന് കിടക്കുന്നുണ്ട് എന്നുള്ള ആ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടുകൊണ്ട് വ്യാപകമായി ലോട്ടറി ടിക്കറ്റുകൾ എടുത്ത് ഈ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിലുള്ള ബമ്പർ ലോട്ടറികളടക്കം എടുത്ത് ഇപ്പോൾ ഒരു ഭാഗ്യപരീക്ഷണം നടത്തി നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് പറയാനുള്ളത്. കാരണം അല്ലാതെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലേക്കൊക്കെ എത്താമെന്നുള്ള ഒരു കാര്യം വളരെ പരിതാപകരമായ നിലയിൽ പോകുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ സാധ്യമാകുമെന്നുള്ള ചോദ്യം ബാക്കിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഭാഗ്യപരീക്ഷണത്തിലൂടെ ഏതെങ്കിലും തരത്തിൽ നേട്ടമുണ്ടാക്കാനാകുമോ എന്നുള്ള വഴി തേടുന്നത് നല്ലതായിരിക്കും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ സ്ഥാനാർത്ഥികൾക്ക് പോസ്റ്റർ അടിച്ചു കൊടുക്കാൻ പോലുമുള്ള സംവിധാനങ്ങളില്ലായിരുന്നു, അത്രമേൽ പണമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം എന്നൊക്കെയാണ് പുറത്തു വന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയെങ്കിലും പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഇപ്പോഴത്തെ ഈ ഭാഗ്യം ഇങ്ങനെ കടാക്ഷിച്ച് നിൽക്കുന്ന ഒരവസരത്തിൽ, അത് ഏറെ നേരം നിൽക്കില്ല, കഴിഞ്ഞ രണ്ട് ദിവസമായി അത് കടാക്ഷിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നറുക്കെടുപ്പ് നടന്ന മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ചില പഞ്ചായത്തുകളുമൊക്കെ യു ഡി എഫിന് അനുകൂലമായി വന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ഉടൻ തന്നെ ലോട്ടറി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചാൽ നന്നായിരിക്കും. തെരഞ്ഞെടുപ്പ് ചെലവിനുള്ള പണമെങ്കിലും അതിലൂടെ കണ്ടെത്താനാകും.